എല്ലാ കൂട്ടുകാർക്കും ജിമ്മോസ് സ്പൂൺസ് ഓഫ് ഫ്ലേവറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നൊരു നാടൻ ഡിഷുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി. വളരെ ഈസി ആയി തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കഴുകി തോല് കളഞ്ഞെടുത്ത രണ്ട് മാമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ചിരവിയെടുത്ത നാളികേരം, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളകും കറിവേപ്പിലയും, പിന്നെ ഒരു ചെറിയ ബൗള് നിറയെ തൈരും എടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ നമുക്കിനി മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാം. ആദ്യം തന്നെ നമുക്ക് മാമ്പഴം, ഉപ്പും മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും അരിഞ്ഞതും ചേർത്ത് വേവിച്ചെടുക്കാം. മാമ്പഴം കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. വേവിച്ചെടുത്ത മാമ്പഴത്തിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടിയാണ് ഞാൻ അരച്ചെടുത്തത്. അരക്കുമ്പോൾ മുളക് പൊടിയും ചേർത്തുട്ടോ. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഡിഷ് തന്നെയാണിത്, എന്നാൽ അറിയാത്ത ചിലരെങ്കിലും ഉണ്ടാവുമല്ലോ. സൂപ്പർ ടേസ്റ്റായ ഒരു കറിയാണിത്. അരപ്പ് ചേർത്ത് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് തൈര് ചേർത്ത് കൊടുത്തത്. നല്ല കട്ട തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് ആവശ്യമായ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും വറുത്ത് ചേർക്കുക. വെളിച്ചെണ്ണയിലാണ് വറുത്ത് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. വളരെ ഈസിയാണ്, ഒപ്പം ടേസ്റ്റിയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണേ. താങ്ക്സ് എ ലോട്ട് മൈ ഡിയർ ഫ്രണ്ട്സ്.